അധികാരത്തിലേക്കുള്ള മടങ്ങി വരവ് ബി ജെ പി മതിമറന്ന് ആഘോഷിക്കുന്നു. തുടർച്ചയല്ല മാറ്റം എന്ന് രാജസ്ഥാൻ വിധി എഴുതിയപ്പോൾ ബി ജെ പിയിലെ പ്രമുഖരെല്ലാം വിജയിച്ചു. അഴിമതി, സ്ത്രീ സുരക്ഷ, പരീക്ഷാ പേപ്പർ ചോർച്ച, ഉദയ്പൂർ കൊലപാതകം എന്നിവ കേന്ദ്രീകരിച്ച് ബി ജെ പി നടത്തിയ പ്രചാരണം ഫലം കണ്ടു. കോൺഗ്രസിനോട് കിടപിടിക്കുന്ന സൗജന്യ പ്രഖ്യാപനങ്ങളും സ്വീകരിക്കപ്പെട്ടു. സച്ചിൻ പൈലറ്റിനോട് കോൺഗ്രസ് നീതികേട് കാട്ടിയെന്ന ഗുജ്ജർ വിഭാഗത്തിന്റെ വികാരവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. വസുന്ധര രാജ സിന്ധ്യ, മഹന്ത് ബലക്നാഥ്, രാജ്യവർദ്ധൻ സിംഗ് റാത്തോട്ട്, ദിയാകുമാരി തുടങ്ങിയ പ്രമുഖരെല്ലാം ബി ജെ പിയിൽ നിന്ന് ജയിച്ചു കയറി. അശോക് ഗെലോട്ടും സച്ചിൻ പൈലറ്റും എല്ലാം ജയിച്ചെങ്കിലും കോൺഗ്രസിന് എല്ലാ മേഖലയിലും തിരിച്ചടി. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ വോട്ട് ചോർച്ച ഉദയ്പൂർ ഭാഗത്ത് നിന്ന് നികത്തപ്പെടുമെന്ന് കരുതിയെങ്കിലും നടന്നില്ല. എന്നാൽ മധ്യപ്രദേശ് പോലെ തകർന്നടിഞ്ഞു പോയില്ല എന്ന് മാത്രം ആശ്വസിക്കാം. സഖ്യത്തിനൊന്നും പോകാതെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം വലിയ മണ്ടത്തരമായി. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 2% താഴെയാണ്. 2000 വോട്ടിന് താഴെ ഭൂരിപക്ഷം ഫലം നിശ്ചയിച്ച സീറ്റുകളേറെ. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സി പി എം 17 സീറ്റിൽ തനിച്ച് മത്സരിച്ച് 1% വോട്ട് നേടി. പരസ്പര ധാരണ കോൺഗ്രസും സി പി എമ്മും തമ്മിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ 5 സീറ്റുകൾ സഖ്യത്തിന് അധികം ലഭിച്ചേനെ. 2 സിറ്റിംഗ് സീറ്റുകളും തോറ്റ് രാജസ്ഥാനിൽ അടിവേരിളകിയ സി പി എമ്മിനും സഖ്യം ഗുണം ചെയ്തേനെ. ബി എസ് പിയുടെ റോളും അതിനിർണായകമായി. 180 സീറ്റുകളിൽ മത്സരിച്ച ബി എസ് പി 2 മുന്നേറി. 20 മണ്ഡലങ്ങളിൽ വോട്ട് കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്തത് ബി ജെ പിക്ക് ഗുണം ചെയ്തു. ആദിവാസി മേഖലകളിൽ ഭാരതീയ ആദിവാസി പാർട്ടി നേടിയ വോട്ടുകളും കോൺഗ്രസിന്റെ തിരികെ യാത്രയിൽ പങ്കുവഹിച്ചു. ഇനിയത്തെ ചോദ്യം ആര് മുഖ്യമന്ത്രി എന്നുള്ളതാണ്. വസുന്ധര രാജസിന്ധ്യയ്ക്ക് വീണ്ടും നറുക്കു വീഴുമോ? അതല്ല ബാലക്നാഥോ? അതുമല്ല ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തോ? ഉത്തരത്തിനായി അധിക സമയം കാത്തിരിക്കേണ്ടി വരില്ല നമുക്ക്. ജയ്പൂരിൽ നിന്ന് ജഗദീഷ് ഭൂഷണൊപ്പം അനൂപ് ദാസ്, മാതൃഭൂമി ന്യൂസ്.